Everybody, about 5 volt 1 ampere. This is 5 volt 1 ampere. You can see 5 volt 1 ampere adapter. 5 volt 1 ampere adapter. Okay, I opened this adapter. See, already I opened the adapter. When I opened the adapter, it looked like this. അപ്പോൾ ഞാൻ ഈ അഡാപ്റ്റർ തുറന്നപ്പോൾ 5 വോൾട്ട് 1 ആമ്പയർ അഡാപ്റ്റർ തുറന്നപ്പോൾ ഇതിൻ്റെ കപ്പാസിറ്ററൊക്കെ ഇങ്ങനെ കിടക്കുകയാണ്. ലെഗൊന്നുമില്ല, no leg and see here one capacitor is bulged. ഇവിടെ ഒരു കപ്പാസിറ്റർ ബൾജ് ആയിരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണം. പിന്നെ ബോർഡ് അഴിച്ചു കഴിഞ്ഞാൽ സി ഡിസ്കണക്ട് ദ ബോർഡ്. സി ഹിയർ ഫുൾ ഓഫ് വാട്ടർ. അപ്പോൾ ഇവിടെ വെള്ളം നനഞ്ഞിരിപ്പുണ്ട്. മേ ബി ദ വാട്ടർ ഗെറ്റ് ഇൻസൈഡ് ആൻഡ് ഇറ്റ് ഈസ് ബേൺഡ്. വെള്ളം കയറിയതിന് ശേഷം കത്തിയതാവാം, അതായിരിക്കാനാണ് ചാൻസ്. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ കണക്ഷൻ പിടിക്കുക. ഇത് ഇൻപുട്ടാണ്. ദിസ് ഈസ് ഇൻപുട്ട് AC കണക്ഷൻ. സോ ഫസ്റ്റ് വി ഹാവ് ടു റിമൂവ് ദിസ് കണക്ഷൻ ആൻഡ് ക്ലീൻ ദ ബോർഡ്. ഓക്കെ, ഫസ്റ്റ് വി ഹാവ് ടു ക്ലീൻ ദ ബോർഡ്. അപ്പോൾ ഈ വെള്ളം കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് കളഞ്ഞിട്ട് ഇത് കപ്പാസിറ്റി മാറാനുള്ളതൊക്കെ മാറിയിട്ട് ചെക്ക് ചെയ്യാവും, അല്ലെങ്കിൽ വീണ്ടും ഷോർട്ടാവും. ഓക്കെ, ആഫ്റ്റർ ക്ലീനിങ് എവറിത്തിങ് I'll change the both capacitor and check all the components and I'll give you the power. Okay, see here one, this capacitor also damaged. See this capacitor also I have to change. അപ്പോൾ ഈ കപ്പാസിറ്റർ മാറാനുണ്ട്. IC പോയതാണോന്ന് അറിയില്ല. there is one IC inside. Maybe this IC damage, it is gone. I don't know. Okay, so this capacitor value is 222J 1000V. See, this capacitor value is 222J 1000V. So I have to change the capacitor. അപ്പോൾ ഈ കപ്പാസിറ്ററിന് ഊരിയപ്പോൾ അതിൻ്റെ ലെഗും പോയിരിക്കുകയാണ്. സി then I removed this capacitor also. See, that leg also gone. So I have to change that capacitor also. അപ്പോൾ ആ കപ്പാസിറ്റർ മാറണം. കപ്പാസിറ്റർ ഇടുമ്പോൾ എപ്പോഴും പൊളാരിറ്റി ശ്രദ്ധിക്കുക. വെൻ യു പുട്ട് ദ കപ്പാസിറ്റർ, നെവർ റിവേഴ്സ് ദ പൊളാരിറ്റി. പൊളാരിറ്റി റിവേഴ്സ് ചെയ്തിട്ടാൽ കപ്പാസിറ്റർ പൊട്ടിത്തെറിക്കും. ഇഫ് യു റിവേഴ്സ് ദ പൊളാരിറ്റി, ദ കപ്പാസിറ്റർ വിൽ ബ്ലാസ്റ്റ്, എസ്പെഷ്യലി ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്റർ. അപ്പോൾ ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്റർ ഇഫ് യു ചേഞ്ച് ദ പൊളാരിറ്റി ഇറ്റ് വിൽ ബ്ലാസ്റ്റ്. അപ്പോൾ ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്റർ പൊളാരിറ്റി തിരിച്ചിടരുത്. ഞാനിപ്പോൾ ലെഗ് കട്ട് ചെയ്തിട്ടില്ല ഒന്നിൻ്റെ. സി ഐ ഡിഡ്ന്റ് കട്ട് ദ ലെഗ് ബിക്കോസ് ഐ ഡോണ്ട് നോ ദിസ് പവർ സപ്ലൈ വിൽ വർക്ക് ഓർ നോട്ട്. സോ ഐ ഡിഡ്ന്റ് കട്ട് ദ ലെഗ്. ഓക്കെ, then I have to change this capacitor. See this capacitor, this one here it is. ഓക്കെ, ഈ പവർ സപ്ലൈ വർക്ക് ചെയ്യുമെന്നറിയില്ല. ഒരു പരീക്ഷണമാണ് നടത്താൻ പോകുന്നത്. അപ്പോൾ എൻ്റെ അതാണൊന്നിൻ്റെ ലെഗ് കട്ട് ചെയ്യാഞ്ഞാൽ അതാണ്. സോ ഐ ഡിഡ്ന്റ് കട്ട് ദ ലെഗ്. അപ്പോൾ ഇനി ഇത് തിന്നർ ഒഴിച്ചൊന്ന് ക്ലീൻ ചെയ്യും. ഓക്കെ, ആഫ്റ്റർ ക്ലീനിങ് ലെറ്റ്സ് ചെക്ക് ദ കമ്പോണൻസ്. അപ്പോൾ തിന്നറാണ് ഞാൻ ഉപയോഗിക്കുന്നത് ക്ലീൻ ചെയ്യാൻ. ഓക്കെ, ഐ എം യൂസിങ് തിന്നർ ഫോർ ക്ലീനിങ് പർപ്പസ്. ഓക്കെ, നമുക്കിനിയും ഇത് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ലെറ്റ്സ് ചെക്ക്. പുട്ട് ദ മീറ്റർ ഓൺ ഡയോഡ് മോഡ്. ഡയോഡുകളൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, 569, that's okay. This is here, there is a bridge rectifier here. Okay, that's okay. That is also okay. This one, that is okay. Okay, this diodes all are okay. There is a capacitor, SMD capacitor is here. So I have to put on capacitor range, 20 mm capacitor range. It is non-polarized capacitor. That is
അപ്പോൾ അതൊരു കപ്പാസിറ്ററാണ്, SMD കപ്പാസിറ്ററാണ്. ഷോർട്ടൊന്നും കാണിക്കുന്നില്ല. ഓക്കെ, നമുക്ക് ഇവിടെ ഒരു ഡയോഡുണ്ട്. ദർ ഇസ് എ ഡയോഡ് ഹിയർ. ഈ ഡയോഡ് ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, അത് ഹൈ റീഡിങ്ങേ കാണിക്കുകയുള്ളൂ. 153. സോ ലോ റീഡിങ് 152. ദാറ്റ് ഡയോഡ് ഈസ് ഓക്കെ. അപ്പോൾ ഇവിടെ ഒരു ഡയോഡുണ്ട്. ദർ ഇസ് വൺ ഡയോഡ് ഹിയർ. ദർ ഇസ് വൺ ഡയോഡ് ഹിയർ. 580. ഓക്കെ, that is okay. So one fuse is here. See, one fuse is here. Okay, that fuse is okay. That fuse is okay. Then we have to check the high voltage capacitor. High voltage capacitor capacitance range ഇട്ടിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, that is 450 volt 82 microfarad. So it is showing 75.6 microfarad. So the capacitor is okay. Then we have to check this capacitor. See this capacitor, it's showing 9.14. Maybe there is 10 microfarad. So that is okay. Okay, now we will give the power through the bulb in series. അപ്പോൾ ബൾബിൽ സീരീസ് കണക്ഷനിൽ പവർ കൊടുത്തിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഐ വിൽ ഗിവ് ഓൺ ദ ബൾബ് ഓൺ സീരീസ് കണക്ഷൻ. ഓൾവേസ് ചെക്ക് വിത്ത് യുവർ മാഗ്നിഫൈയിങ് ഗ്ലാസ് ഇഫ് ദർ ഇസ് എനി ബേണിംഗ് സൈൻ ഓൺ ദ പാത്ത്. അപ്പോൾ എപ്പോഴും നിങ്ങളൊരു ലെൻസ് വെച്ചിട്ട്, നല്ലൊരു ലെൻസ് ഉപയോഗിക്കുക. ലെൻസ് വെച്ചിട്ട് പാത്തെല്ലാം ചെക്ക് ചെയ്തേക്കണം. പാത്ത് എവിടെയെങ്കിലും ബ്രേക്കായിട്ടുണ്ടോ, എവിടെയെങ്കിലും ബേണായിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്തേക്കണം. സർക്യൂട്ട് ജസ്റ്റ് ഒന്ന് ഓടിച്ച് ചെക്ക് ചെയ്തേക്കുക. എന്നിട്ട് സപ്ലൈ കൊടുക്കുക. IC പൊട്ടിയിട്ടുണ്ടോ എന്ന് നോക്കണം. ചെക്ക് ദ IC ഈസ് ബ്രോക്കൺ ഓർ ബേൺഡ് സംവെയർ. ഓക്കെ, നത്തിങ് യു ക്യാൻ സി. പാത്തൊന്നും കത്തിയതായിട്ട് കാണുന്നില്ല. നോ ബേണിംഗ് സൈൻ ഓൺ ദ പാത്ത്. സോ ഐ എം ഗോയിങ് ടു ഗിവ് ദ പവർ കൊടുത്ത് നോക്കാം. അപ്പോൾ ഞാൻ പവർ കൊടുത്തപ്പോൾ ബൾബ് വഴിയാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഐ ഗിവൺ ത്രൂ ദ ബൾബ്. പവർ കൊടുത്തു കഴിഞ്ഞപ്പോൾ DC ഇവിടെ വരുന്നില്ല. ദർ ഇസ് നോ DC ഔട്ട്പുട്ട്. ഓൺലി അപ്പോൾ DC ഔട്ട്പുട്ട് വരുന്നില്ല. നോ DC ഔട്ട്പുട്ട്. സോ യു ഹാവ് ടു ചെക്ക് ദ മെയിൻ കപ്പാസിറ്റർ, ദിസ് കപ്പാസിറ്റർ. ഓക്കെ, കപ്പാസിറ്റർ വോൾട്ട് വരുന്നുണ്ടോ നോക്കുക. അപ്പോൾ കപ്പാസിറ്ററിൽ നമുക്ക് വോൾട്ട് വരുന്നുണ്ടോ നോക്കാം. ഹൈ വോൾട്ടേജ് ഇല്ല, 15 വോൾട്ടേ ഉള്ളൂ കപ്പാസിറ്ററിൽ. ദ മെയിൻ കപ്പാസിറ്റർ 450 വോൾട്ട് കപ്പാസിറ്റർ, ദർ ഇസ് ഓൺലി 15 വോൾട്ട് DC. 15 വോൾട്ട് DC ഉള്ളൂ അവിടെ. യു ക്യാൻ സി, ഐ വിൽ ഷോ യു ഓൺ ദ മീറ്റർ. ഓക്കെ, ഓൺലി 15 വോൾട്ട്, 15 വോൾട്ടേ ഉള്ളൂ കപ്പാസിറ്ററിൽ. സോ ദ പ്രോബ്ലം ഇസ് Here the voltage should come above 300, maybe 300 or above 300. അപ്പോൾ 300 അല്ലെങ്കിൽ 320 വോൾട്ട് 310 വോൾട്ടൊക്കെ വരും ഈ കപ്പാസിറ്ററിൽ. ഓക്കെ, അപ്പോൾ അത് എന്താണെന്ന് നോക്കണം. സോ സംതിങ് പ്രോബ്ലം ഹിയർ. അപ്പോൾ ഇത് ലൈനിലും ന്യൂട്രലും വട്ടം കിടന്ന ഡിസ്ക്കാണ്. അപ്പോൾ ഇത് ഞാൻ ഊരിയിട്ടുണ്ട്. Now I removed this. Okay, I saw some rust on the leg, so I removed this. Then I am going to give the power. Any power കൊടുത്ത് നോക്കാം. Okay, now I am going to give the power. നമുക്കിതിൽ പവർ കൊടുത്തിട്ട് സപ്ലൈ വരുന്നുണ്ടോ നോക്കാം. I found something. This is rectifier output. Okay, now I put in meter DC range. The rectifier output, you can see the meter. It is, rectifier out is, maintain the polarity, 322 volt. അപ്പോൾ rectifier output 322 volt വരുന്നുണ്ട്. 322 volt DC rectifier output. That rectifier output, rectifier out is 322 volt.
there is one coil here, one small ferrite coil transformer. Okay, that rectifier output, it is coming here, that is coming to direct capacitor negative. അപ്പോൾ capacitor negative വരെ ഓക്കെ ആണ്. See, capacitor negative വരുന്നുണ്ട്. See, this is negative, this is negative. Okay, this is negative, then it is coming here, no, up to negative, see, 324 volt, then it has to come here. അപ്പോൾ ഇത് ഇവിടെ വരണം, ഇവിടെ വരുന്നില്ല. See, only 17 volt, 18 volt is coming here. അപ്പോൾ ഇവിടുന്ന് ഇത് ഇവിടെ വന്നാൽ കപ്പാസിറ്ററിലേക്ക് വോൾട്ടേജ് വരും. സോ ദിസ് വോൾട്ടേജ് 324 volt should come here. See, only 18 volt. So this coil not sending, jumping the voltage here to here. അപ്പോൾ അത് കണ്ടുപിടിക്കണം. സോ ഐ ഹാവ് ടു ഫൈൻഡ് ദാറ്റ് വാട്ട് ഹാപ്പൻ ടു ദറ്റ് കോയിൽ. അപ്പോൾ ആ കോയിലിന് എന്ത് സംഭവിച്ചെന്ന് നോക്കണം. സി ഐ ഫൗണ്ട് സംതിങ്. ആ കോയിലിൻ്റെ കാല് ദ്രവിച്ചിരിക്കുകയാണ്, കണ്ടോ? സി ദർ ഇസ് റസ്റ്റ് ഓൺ ദറ്റ് ലെഗ്, ദറ്റ് കോയിൽ ലെഗ്, ഫെറൈറ്റ് കോയിൽ ലെഗ്, ദർ ഇസ് റസ്റ്റ്. അപ്പോൾ ആ കോയിലിൽ കാല് ദ്രവിച്ചിരിക്കുകയാണ് അതിൽ. സോ ഐ ഹാവ് ടു റിമൂവ് ഇറ്റ്. സംതിങ് ഹാപ്പൻ ദെയർ. സി ഞാനിപ്പോൾ ആ ഫെറൈറ്റ് ഊരി. സി എൻ്റെ എല്ലാ കാലും പോയിരിക്കുകയാണ്, തുരുമ്പ് പിടിച്ച് പോയിരിക്കുകയാണ്. സി ദറ്റ് ഫെറൈറ്റ് കോയിൽ, ഓൾ 4 leg ഈസ് ഗോൺ. 4 leg കംപ്ലീറ്റ് റസ്റ്റ്. അപ്പോൾ അത് മുഴുവൻ റസ്റ്റായിട്ട് ഡാമേജാണ്. സി ഹിയർ ഇറ്റ് ഈസ് ഫുള്ളി ഡാമേജ്, ദറ്റ് കോയിൽ. ഓക്കെ, അപ്പോൾ കോയിൽ ഡാമേജ് ആയിരിക്കുകയാണ്. നോക്കാം. ഓക്കെ, അപ്പോൾ ഈ കോയിൽ ഒരു ഫിൽറ്ററിങ്ങിന് വേണ്ടി മാത്രം ഇടുന്നതാണ്. ഓക്കെ, ദിസ് ഈസ് യൂസ് ഫോർ ആഫ്റ്റർ ബ്രിഡ്ജ് റെക്ടിഫയർ, ദിസ് കോയിൽ ഈസ് കമ്മിങ് ഹിയർ. So it is used as a filtering. Now I remove the coil. This all leg is gone. അപ്പോൾ എൻ്റെ ലെഗൊക്കെ പോയി, ഞാനത് റിമൂവ് ചെയ്തു. തൽക്കാലം ഞാനവിടെ ഫ്യൂസ് വയർ ഇട്ട് കൊടുത്തു, സ്മോൾ കോപ്പർ ഫ്യൂസ്. ഓക്കെ, so we have to check whether there is working or not. If any problem here, this fuse will blow up. അപ്പോൾ ഓണാക്കി നോക്കാം. സി ഞാനിപ്പോൾ പവർ കൊടുത്തു, ബൾബ് വഴി പവർ കൊടുത്തു, ബൾബ് കത്തുന്നില്ല. അപ്പോൾ ഷോർട്ടിംഗ് ഒന്നുമില്ല. സോ നമുക്ക് കപ്പാസിറ്ററിൻ്റെ ഇവിടെ വോൾട്ടേജ് ഉണ്ടോ നോക്കാം. 1000 ഇട്ടിട്ട് ചെക്ക് ദ കപ്പാസിറ്റർ വോൾട്ടേജ് 328 volt. സോ അപ് ടു ഹിയർ ഇറ്റ് ഈസ് ഓക്കെ. 327 volt, നോ ഫ്ലക്ച്വേഷൻ. ഓക്കെ, അപ്പോൾ കപ്പാസിറ്റർ ഇവിടെ വരെ വോൾട്ടേജ് വന്നു. ഫ്യൂസ് പൊട്ടിയില്ല, ഫ്യൂസ് ഡിഡ്ന്റ് ബേൺ. സോ നോ ഷോർട്ടിംഗ് ഹിയർ. അപ്പോൾ ഔട്ട്പുട്ടിൽ see output I am checking. Output this one, yeah, this one and this one output. So so the output voltage I am checking. Okay, see it is fluctuating. Fluctuation ഉണ്ട്. 5 volt, 4 volt, 3 volt, കോൺസ്റ്റൻ്റ് അല്ലല്ലോ. വോൾട്ടേജ് ഇസ് നോട്ട് കോൺസ്റ്റൻറ്റ്, വോൾട്ടേജ് ഈസ് ഫ്ലക്ച്വേറ്റിംഗ്. വോൾട്ടേജ് ഫ്ലക്ച്വേറ്റ് ചെയ്യുന്നുണ്ട്. ഔട്ട്പുട്ട് വന്നിട്ടുണ്ട്, പക്ഷേ വോൾട്ടേജ് ഫ്ലക്ച്വേറ്റ് ചെയ്യുന്നുണ്ട്. സി ദ വോൾട്ടേജ് ഈസ് ഫ്ലക്ച്വേറ്റിംഗ് ഓൺ ദ വയർ. ഐ വിൽ സി. സി ദ വോൾട്ടേജ് ഈസ് ഫ്ലക്ച്വേറ്റിംഗ്. വോൾട്ടേജ് ഫ്ലക്ച്വേറ്റ് ചെയ്യുന്നുണ്ട്. അതെന്താണ് കാരണമെന്ന് നോക്കണം. അപ്പോൾ ഇനി ഡയറക്റ്റ് കൊടുത്ത് നോക്കാം. നൗ ഐ എം ഗോയിങ് ടു ഗിവ് ലൈൻ ഡയറക്റ്റ് കണക്ഷൻ. ഓക്കെ, നൗ ഐ ഗിവൺ ഡയറക്റ്റ് കണക്ഷൻ. സോ the voltage is fluctuating. 5 volt, 3 volt, 4 volt. See, you can see. Okay, that I have to find out. അപ്പോൾ അത് കണ്ടുപിടിക്കണം, വോൾട്ടേജ് എന്താണ് ഫ്ലക്ച്വേറ്റ് ചെയ്യുന്നതെന്ന്. See, one more complaint I found. There is one electrolytic capacitor was here. See, this one. This also damaged. See, this full of rust in that leg. അപ്പോൾ ഈ കപ്പാസിറ്റർ ഡാമേജ് ആണ്. ഇതിൻ്റെ വാല്യൂ 10 microfarad 50 volt. This is 10 microfarad 50 volt electrolytic capacitor. അപ്പോൾ അതും ഡാമേജ് ആണ്. അപ്പോൾ അതവിടെ വാഷ് ചെയ്തിട്ട് നമുക്ക് വേറൊരു കപ്പാസിറ്റർ ഇടാം. ഓക്കെ, അതിൽ put another capacitor.
So I got 22 microfarad 50 volt. See, 22 microfarad 50 volt. Instead of I am putting 10 microfarad 50 volt, I am putting 22 microfarad 50 volt. 22 10 microfarad 50 volt, 22 microfarad 50 volt. Okay. So let's put the capacitor and check. Now I change the capacitor. So I am going to on the power. Okay. Nice. So that IC is complaint. That is the matter. അപ്പോൾ IC complaint ആണ്, അത് തന്നെ കാര്യം. Something burned here. See, something burned here. അപ്പോൾ IC ഷോർട്ടാണ്. ഞാൻ ആ കപ്പാസിറ്റർ മാറിയപ്പോൾ ICയിലേക്ക് വോൾട്ടേജ് വന്നു. IC, when I change the capacitor, the voltage came to IC. So that IC is short. That is why here something burned here. Maybe this bridge is burned. Bridge or something is gone here. അപ്പോൾ എന്തോ ഇവിടെ ബ്രിഡ്ജോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഇവിടെ കത്തിയിട്ടുണ്ടാവും. അതാണ് സംഭവം. ഓക്കെ. So from here something short here. Showing reading, but this side is gone. Okay, something showing short here, maybe this one. So when I change the capacitor, the IC became activated. So the IC is damaged. അപ്പോൾ IC കംപ്ലൈൻ്റ് ആയതുകൊണ്ടാണ് തിരിച്ചിവിടെ പൊട്ടൽ കേട്ടത്. അപ്പോൾ ഈ കപ്പാസിറ്റർ മാറിയപ്പോൾ അവിടെ നിന്ന് ലൈൻ ത്രൂ ആയി. കപ്പാസിറ്റർ മാറി കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ലൈൻ ത്രൂ ആയി ICയിലേക്ക് വോൾട്ടേജ് വന്നു. അപ്പോൾ IC കംപ്ലൈൻറ്റ്, വേറെ ഇതിൽ ഒക്ടോ കപ്ലർ ഒന്നുമില്ല. കണ്ടോ, ഇതിൽ ഒക്ടോ കപ്ലർ ഒന്നും വെച്ചിട്ടില്ല. ഇത് ഡയോഡാണ്, ഇതും ഡയോഡാണ്. ഓക്കെ. ഒക്ടോ കപ്ലർ കംപ്ലൈൻറ്റ് വന്നാലും ഔട്ട്പുട്ട് വോൾട്ടേജ് ഫ്ലിക്കറിങ് ഉണ്ടാവും. ഇഫ് ദ ഒക്ടോ കപ്ലർ ബിക്കേം കംപ്ലൈൻറ്റ്, ദ ഔട്ട്പുട്ട് വോൾട്ടേജ് വിൽ ഫ്ലിക്കർ. അപ്പോൾ so there is no octo coupler here. So when I change the capacitor, the IC become activated. So something blown here, maybe capacitor, this capacitor or this one. So no use of repairing this. Maybe I change the new components, the other components will go. When I change the new components, the other components will burn. So the circuit is damaged totally. So no use. Okay. So I tried to repair it. Better, if you get any circuit, better try to repair it. So you will study. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സർക്യൂട്ടുകൾ കിട്ടുകയാണെങ്കിൽ അത് റിപ്പയർ ചെയ്യാൻ ശ്രമിച്ച് നോക്കുക. അറിയാമെങ്കിൽ മാത്രം ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. കറണ്ടിൽ കളിക്കുന്ന കളിയാണ്. നിങ്ങൾക്ക് സർക്യൂട്ടിനെ കുറിച്ച് അറിയാമെങ്കിൽ മാത്രം ചെയ്യുക. ഇഫ് യു നോ അബൌട്ട് സർക്യൂട്ട്, യു ക്യാൻ ട്രൈ ടു റിപ്പയർ ഇറ്റ്. സോ യു വിൽ സ്റ്റഡി വാട്ട് ഈസ് ദ സർക്യൂട്ട് ആൻഡ് വാട്ട് ഈസ് ദ SMPS സർക്യൂട്ട്. Okay, if you know to repair, you can try it. Otherwise don't try it, because there is no transformer here. It is fully AC. This side full of AC high voltage side, DC AC side and DC high voltage side. So surely you will get shock. So you don't know about circuit, don't try to repair it. Okay. So this circuit no need to repair. This is totally damaged. When I change with new components, the old components will burn. So better leave it. Don't try to repair this. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള പഴയ സർക്യൂട്ടുകൾ കിട്ടുമ്പോൾ പുതിയ പോയ കമ്പോണൻസൊക്കെ മാറ്റി പുതിയ കമ്പോണൻസ് ഇട്ട് കഴിയുമ്പോൾ പഴയ കമ്പോണൻസ് കത്തി തുടങ്ങും. അപ്പോൾ അടിയിൽ SMD കമ്പോണൻസും ഉണ്ട്, മുകളിൽ നോർമൽ കമ്പോണൻസും ഉണ്ട്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഷോർട്ടിങ്ങോ ലീക്കേജോ ഉണ്ടാവും. ഒന്നാമത് വെള്ളം കയറിയതാണ് അതിനകത്ത്. വെള്ളം കയറിയതായതുകൊണ്ട് ഷോർട്ടിങ്ങോ ലീക്കേജോ ഉണ്ടെങ്കിൽ പഴയ കമ്പോണൻസ് കത്താൻ തുടങ്ങും. അപ്പോൾ അതിൽ നല്ലത് സർക്യൂട്ട് വിട്ടേക്കുക. പിന്നെ അത് റിപ്പയർ ചെയ്യാൻ പോയിട്ട് കാര്യമില്ല. നമ്മൾ വെറുതെ അതിൽ പൈസ കളയാമെന്നല്ലാതെ പ്രയോജനമില്ല. ഓക്കെ. താങ്ക് യു എവരിബഡി.